നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി വാട്സപ്പ് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. അത് എങ്ങനെ നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾക്ക് നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്നാൽ നേരെ നമുക്ക് വീഡിയോയിലേക്ക് ഇട്ടാലോ. അത് നമ്മൾ വാട്സപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കാണാം ഇവിടെ കുറേ വാട്സപ്പ് വന്നിരിക്കുന്നത്. അത് ഞാൻ ഒരു ഗ്രൂപ്പ് അമർത്തിപ്പിടിച്ച് ഇവിടെ മുകളിൽ ഒരു ക്ലിക്ക് കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം മുമ്പിലെത്തിയിട്ടുണ്ട് ആ ഒരു ഗ്രൂപ്പ്. നിങ്ങൾക്ക് പെട്ടെന്ന് തീരെ അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ പെട്ടെന്ന് ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾക്ക് അതാ സ്ഥാനത്ത് ഗ്രൂപ്പ് അതാ സ്ഥാനത്ത് എത്തണമെങ്കിൽ അതിൽ തന്നെ ഒരു ക്ലിപ്പ് നിൽക്കുക. അപ്പോൾ അതാ സ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ട്രിക്ക് 2, ആ വാട്സപ്പ് ഒന്ന് നെക്കി പിടിച്ച് നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു പെട്ടിക്കോളം ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വാട്സപ്പ് കാണില്ല. ഇവിടെ 1 കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവും വാട്സപ്പ്. ഇവിടെ ആ വാട്സപ്പ് ഒന്ന് നെക്കി പിടിച്ച് ആ പെട്ടിക്കോളത്തിൽ തന്നെ ഇടുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം അതാ സ്ഥാനത്തന്നെ ആ വാട്സപ്പ് എത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ ട്രിക്ക് എന്ന് വെച്ചാൽ ആ ഗ്രൂപ്പ് ഒന്ന് നെക്കി പിടിച്ചിട്ട് ഒരു 3 ബട്ടൺസ് ഉണ്ടാവും. ഇവിടെ ആഡ് ചാറ്റ് ഉണ്ടാവും. ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വാട്സപ്പ് ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും അർജൻറ്റ് ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ബാക്ക് അടിച്ച് നോക്കുമ്പോൾ കാണാം ഇവിടെ ആ വാട്സപ്പ് ഇവിടെ തന്നെ. നിങ്ങൾക്ക് നോക്കി ചാറ്റ് ചെയ്യുകയോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ഇവിടെ നിന്ന് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഏത് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി വാട്സപ്പ് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. അത് എങ്ങനെ നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾക്ക് നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്നാൽ നേരെ നമുക്ക് വീഡിയോയിലേക്ക് ഇട്ടാലോ. അത് നമ്മൾ വാട്സപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് കാണാം ഇവിടെ കുറേ വാട്സപ്പ് വന്നിരിക്കുന്നത്. അത് ഞാൻ ഒരു ഗ്രൂപ്പ് അമർത്തിപ്പിടിച്ച് ഇവിടെ മുകളിൽ ഒരു ക്ലിക്ക് കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം മുമ്പിലെത്തിയിട്ടുണ്ട് ആ ഒരു ഗ്രൂപ്പ്. നിങ്ങൾക്ക് പെട്ടെന്ന് തീരെ അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ പെട്ടെന്ന് ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾക്ക് അതാ സ്ഥാനത്ത് ഗ്രൂപ്പ് അതാ സ്ഥാനത്ത് എത്തണമെങ്കിൽ അതിൽ തന്നെ ഒരു ക്ലിപ്പ് നിൽക്കുക. അപ്പോൾ അതാ സ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ട്രിക്ക് 2, ആ വാട്സപ്പ് ഒന്ന് നെക്കി പിടിച്ച് നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു പെട്ടിക്കോളം ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വാട്സപ്പ് കാണില്ല. ഇവിടെ 1 കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവും വാട്സപ്പ്. ഇവിടെ ആ വാട്സപ്പ് ഒന്ന് നെക്കി പിടിച്ച് ആ പെട്ടിക്കോളത്തിൽ തന്നെ ഇടുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം അതാ സ്ഥാനത്തന്നെ ആ വാട്സപ്പ് എത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ ട്രിക്ക് എന്ന് വെച്ചാൽ ആ ഗ്രൂപ്പ് ഒന്ന് നെക്കി പിടിച്ചിട്ട് ഒരു 3 ബട്ടൺസ് ഉണ്ടാവും. ഇവിടെ ആഡ് ചാറ്റ് ഉണ്ടാവും. ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വാട്സപ്പ് ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും അർജൻറ്റ് ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ബാക്ക് അടിച്ച് നോക്കുമ്പോൾ കാണാം ഇവിടെ ആ വാട്സപ്പ് ഇവിടെ തന്നെ. നിങ്ങൾക്ക് നോക്കി ചാറ്റ് ചെയ്യുകയോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ഇവിടെ നിന്ന് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഏത് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.